പൊന്നാനി എരുമംഗലത്തെ സാജിതയുടെയും മൂസയുടെയും ചോർന്നൊലിക്കുന്ന ഒറ്റമുറി ഓലഷെഡ്. മുൻപിൽ 9 വർഷത്തോളമായി കിടക്കുന്ന പുതിയ വീടിനുള്ള തറ. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ നല്ല ജോലിക്ക് പോകാനാകാതെ നല്ലൊരു വരുമാനമില്ലാതെ കഴിയുന്ന ഇരുവർക്കും വീടെന്ന സ്വപ്നം വിദൂരമായിരുന്നു. അങ്ങനെ ദൈവത്തെ പോലെയാണ് മൊയ്തു മൗലവി ചാരിറ്റബിൾ സംഘടനയുടെ അംഗങ്ങൾ ഇവർക്ക് മുന്നിലെത്തിയത്. ഇരുട്ടുകുത്തിയ ഓല ഷെഡിലേക്ക് നല്ല വെളിച്ചവുമായി. ഇത്ര കാലം ഞങ്ങള് ഇതിന്റെ ഉള്ളിൽ താമസിച്ച് അങ്ങനെയാണ് ഞങ്ങൾക്ക് ശാജിക്ക ഈ വീട് ഇങ്ങനെ ഒരു മരണ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങളോട് ധാര വീടാണ് ഈ അഗോജിനോട് ചോദിച്ചറിഞ്ഞിട്ട് ധാര ആരതാന്നൊക്കെ ചോദിച്ചറിഞ്ഞ് ഷാജിക്കാണ് ഞങ്ങൾക്ക് ഈ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഷാജിക്കാട് പറഞ്ഞ് ഷാജിക്ക ഞങ്ങൾക്ക് വീടില്ല എന്നിട്ട് ഷാജിക്ക എന്നോട് പറഞ്ഞ് ഞാൻ ബാത്റൂമിൽ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല, ഒരു ഇരുട്ടിൻ്റെ മറവിലായിരുന്നു ഞങ്ങളെ വെളിച്ചത്തിലേക്ക് ഷാജിക്കാണ് ഞങ്ങളെ കൊടുത്തത്. പിന്നീട് നല്ലൊരു ടെറസിട്ട വീട് ഇവർക്ക് സ്വന്തമായി. ഇത് സാജിതയുടെ മാത്രം കാര്യമല്ല, വെളിയങ്കോട്ടെ ഒറ്റമുറി ഓലഷെഡിൽ തുണയാരുമില്ലാതെ കഴിയുന്ന ആമിനുമ്മ മഴ വരുമ്പോൾ ഓടിപ്പോയി അടുത്ത വീട്ടിൽ കിടക്കാറായിരുന്നു പതിവ്. ഇനി അതൊന്നും വേണ്ട. എരമംഗലത്തെ മൂസയ്ക്കും ചോർന്നൊലിച്ച ചെറ്റക്കുടലിൽ കഴിഞ്ഞ കാലമൊക്കെ ഇനി പഴങ്കഥയാണ്. ആദ്യം ഷെഡിന് ആ പൊളിച്ച ഇതാണ് ഈ കാണുന്നത്. ഇപ്പോൾ സാരിമോ പെരണ്ടാക്കി തന്നപ്പോൾ നമുക്ക് സന്തോഷമായി. ഇതുപോലെ 6 വീട്ടുകാർക്കാണ് മൊയ്തു മൗലവി ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങൾ താങ്ങായിരിക്കുന്നത്. ഏകദേശം 300-ലധികം അംഗങ്ങളാണ് സംഘടനയിലുള്ളത്. സാമ്പത്തിക സഹായങ്ങൾക്ക് പ്രവാസികളും കൂടെയുണ്ട്. ഞങ്ങളെ കൂടെ സഹായിക്കുന്ന ഞങ്ങളെല്ലാം ഞങ്ങളിതിൻ്റെ ഒരു മധ്യസ്ഥന്മാർ മാത്രമാണ്. ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പ്രവാസികളാണ്, സുഹൃത്തുക്കളാണ്. ഇതിനോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ച് കണ്ടമാനം ചെറുപ്പക്കാർ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്കാണ് സംഘടന വീട് വെച്ച് നൽകുന്നത്. പിന്നീട് ഇത് മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കും. തീർത്തും നിർധനരായിട്ടുള്ള, ഒരു ഗതിയുമില്ലാതെ ഒരു ഫ്ലക്സിൻ്റെ മറക്കുള്ളിൽ താമസിക്കുന്നവർ, വളരെ ദയനീയമായ ജീവിതം നയിക്കുന്ന ആ കുടുംബങ്ങളെ അത് സുരക്ഷിതമായ ഒരു രീതിയിലേക്ക് മാറ്റി പാർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഇവർ കൈപിടിച്ചുകൊണ്ട് വരുന്നത് 6-ഓ 10-ഓ കുടുംബങ്ങളെ മാത്രമല്ല, ഒരു വലിയ സമൂഹത്തെ കൂടിയാണ്. നന്മയുടെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ക്യാമറാമാൻ വൈശാഖിനൊപ്പം ഷമീമ സലാം, മാതൃഭൂമി ന്യൂസ്, തിരൂർ.